ലോകമെമ്പാടുമുള്ള പ്രത്യേകിച്ച് പാരീസിലെ ക്രൈസ്തവ തനിമയുടെ പ്രതീകമായി നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ദേവാലയമാണ് അഗ്നിക്കിരയായ നോട്ടർഡാം കത്തീഡ്രൽ. ഓരോ വർഷവും ക്രൈസ്തവരും അല്ലാത്തവരുമായി കോടിക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടെ തീയും പുകയും ഉയർന്നപ്പോൾ ആ വാർത്ത ഉടൻ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഏറ്റുവാങ്ങി. ലോകജനതയിൽ ബഹുഭൂരിപക്ഷവും ടെലിവിഷന് മുമ്പിൽ ശ്വാസം അടക്കിപ്പിടിച്ചിരുന്ന സമയം. എന്താണ് നോട്ടർഡാം കത്തീഡ്രൽ ഇത്രയേറെ ജനമനസ്സുകളിൽ എന്തിൻ്റെയൊക്കെയോ പ്രതീകമായി നിലകൊള്ളുന്നത്? വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളായി ആഗോള കത്തോലിക്കർക്ക് പൊതുവായി ഏറ്റവും വൈകാരിക അടുപ്പമുള്ള പ്രതീകമായി നിലനിൽക്കുന്ന ഒരു ബൃഹത്തായ കത്തീഡ്രലാണ് നോട്ടർഡാം എന്ന് പറയാം. നോട്ടർഡാം എന്നാൽ നമ്മുടെ അമ്മ, നമ്മുടെ പരിശുദ്ധ കന്യക എന്നാണ് അർത്ഥം. ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 850 വർഷത്തെ ചരിത്രം ഇതിന് പറയാനുണ്ട്. 850 വർഷം മുമ്പ് പണിയാരംഭിച്ച ഗോഥിക് രീതിയിലുള്ള കത്തീഡ്രൽ പൂർത്തിയാക്കുന്നതിന് 200 വർഷമെടുത്തു. അതിനു മുമ്പ് ഇവിടെ 2 പള്ളികൾ ഉണ്ടായിരുന്നു. 1163 അലക്സാണ്ടർ 3-ാമൻ മാർപ്പാപ്പ തറക്കല്ലിട്ട ഈ ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താര 26 വർഷത്തിനു ശേഷം കൂദാശ ചെയ്ത് ദേവാലയം ഭാഗികമായി ഉപയോഗിച്ചു തുടങ്ങി. 1345 പണി പൂർത്തിയാക്കിയ കത്തീഡ്രൽ വെഞ്ചരിച്ചത്. കഴിഞ്ഞ ദിവസത്തെ അഗ്നിയിൽ പ്രധാനമായും നശിച്ച മധ്യഗോപുരം 19-ാം നൂറ്റാണ്ടിലെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. ഫ്രാൻസിലെ ഏറ്റവും അറിയപ്പെട്ട രക്തസാക്ഷിയായ വിശുദ്ധ ജോവാൻ ഓഫ് ആർക്കിനെ 1909 വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് ഇവിടെ വെച്ചാണ്. ഈശോയുടെ തലയിൽ ചാർത്തിയ മുൾക്കിരീടത്തിലെ ഒരു മുള്ള്, വിശുദ്ധ കുരിശിന്റെ ഒരു ഭാഗം എന്നിവ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വിലയേറിയ തിരിശേഷിപ്പുകളാണ്. ഇവയെല്ലാം തീയിൽപ്പെടാതെ രക്ഷിക്കാൻ പാരീസ് ഫയർ ബ്രിഗേഡ് ചാപ്ലിൻ ഫാദർ ഷാങ് മാർക്ക് ഫെർണിയയുടെ സഹായത്തോടെ സാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. കലാചരിത്ര മൂല്യമുള്ള മറ്റനേകം വസ്തുവകകൾ ദേവാലയത്തോടനുബന്ധിച്ചുള്ള മ്യൂസിയത്തിൽ ഉണ്ടായിരുന്നു. നോട്ടർഡാം കത്തീഡ്രൽ ഒരു ഇടവക ദേവാലയമല്ല, ഇന്ന് പാരീസ് ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന ദേവാലയമാണ്. എല്ലാ ദിവസവും 1000 വിശ്വാസികളാണ് ഇവിടെ വിശുദ്ധ കുർബാനയ്ക്കും സന്ധ്യാപ്രാർത്ഥനയ്ക്കുമായി എത്തുന്നത്. ഫ്രഞ്ച് വിപ്ലവകാലത്തും ലോകമഹായുദ്ധങ്ങളിലും ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും 8 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രധാന ഭാഗങ്ങൾ ബലവത്തായി നിലനിന്നിരുന്നു. കാര്യമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരവെയാണ് ഇപ്പോഴത്തെ തീപിടുത്തം. നൂറ്റാണ്ടുകളായി കത്തോലിക്ക രാജ്യമായി അറിയപ്പെടുന്ന ഫ്രാൻസിൽ ഇന്ന് ഇതര മതവിഭാഗങ്ങൾ ധാരാളമായി ഉണ്ട്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ പേർ കത്തോലിക്ക വിശ്വാസികളാണെങ്കിലും പഴയ ഫ്രഞ്ച് കോളനികളായ വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ഇസ്ലാമിക കുടിയേറ്റക്കാരും അവിടെയുണ്ട്. ഫ്രാൻസിൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന വെടിവെയ്പ്പുകളും ഭീകരാക്രമണങ്ങളും അതിനു കാരണക്കാരായവരെക്കുറിച്ചുള്ള അന്വേഷണവും വിരൽ ചൂണ്ടുന്നത് ഇത്തരം കുടിയേറ്റക്കാരിലേക്കാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഫ്രാൻസിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുകയും അവിടേക്ക് ഭീഷണിക്കത്തുകൾ അയക്കുകയും ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നോട്ടർഡാം കത്തീഡ്രലും അത്തരം ചില ഭീഷണിക്കത്തുകൾ ലഭിച്ചിരുന്നു. നോട്ടർഡാം കത്തീഡ്രലിന്റെ പ്രത്യേകതകൾ അവിടെയുള്ളതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് കർത്താവിന്റെ മുൾക്കിരീടം. യേശുവിന്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകളാണ് കത്തീഡ്രലിന്റെ പ്രധാന പ്രത്യേകത. യേശുവിന്റെ തലയിൽ ചൂടിയ മുൾക്കിരീടത്തിന്റെ ഭാഗമാണ് ഇതിലൊന്ന്. മുൾക്കിരീടത്തിൽ ചുറ്റിയ നാട ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രത്യേകമായി അലങ്കരിച്ചാണ് സംരക്ഷിച്ചിരിക്കുന്നത്. യേശുവിനെ തറച്ച കുരിശിന്റെ ഒരു കഷ്ണം, തറയ്ക്കാൻ ഉപയോഗിച്ച ആണികളിലൊന്ന് എന്നിവയും ഇവിടെയുണ്ട്. ജനാല ചില്ലുകൾ, പള്ളികളിൽ കാണുന്ന വലിയ വൃത്താകൃതിയിലുള്ള ജനലുകൾ, അതായത്
സ്റ്റെയിൻസ് ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയായിരുന്നു അത്. പൂക്കളുടെ ദളങ്ങൾ പോലെയുള്ള ഓരോ ഭാഗത്തും ചിത്രങ്ങളുണ്ട്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലെയും കഥകളാണ് ചിത്രങ്ങളായി അവതരിപ്പിക്കുന്നത്. പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഭാഗത്തായിട്ടാണ് റോസ് വിൻഡോകൾ. തെക്കുഭാഗത്തുള്ള 43 അടി വ്യാസമുള്ള ഏറ്റവും വലുത് ടൂറിസ്റ്റുകളുടെ പ്രധാന ആകർഷക കേന്ദ്രമാണ്. ജനാലകൾ തീപിടുത്തത്തെ അതിജീവിച്ചെന്നാണ് അറിയാൻ കഴിയുന്നത്. മണിഗോപുരങ്ങൾ, ഇരട്ട മണിഗോപുരങ്ങളാണ് കത്തീഡ്രലിന്റെ മുഖമുദ്ര. 2 ഗോപുരങ്ങൾക്കും 68 മീറ്റർ ഉയരമുണ്ട്. 387 പടികൾ കയറിയാൽ പാരീസ് നഗരം മുഴുവൻ കാണാം. മണിഗോപുരങ്ങളും തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതായിട്ടാണ്. 10 മണികളാണ് ഉള്ളത്. ഇമ്മാനുവൽ എന്നു പേരുള്ള ഏറ്റവും വലിയ മണിക്ക് 23 ടൺ ഭാരമുണ്ട്. 1685 ഇത് സ്ഥാപിച്ചത്. ഫ്രഞ്ച് ചരിത്രത്തിലെ സുപ്രധാന നിമിഷങ്ങളിൽ ഇമ്മാനുവലിന്റെ മുഴക്കം പാരീസ് നിവാസികൾ കേട്ടു. 2 ലോകമഹായുദ്ധങ്ങൾ അവസാനിച്ചപ്പോൾ മുഴങ്ങിയതടക്കം. ദ ഗ്രേറ്റ് ഓർഗൺ എന്ന് വിളിക്കുന്ന പള്ളിയിലെ ഓർഗൺ 1403 ആദ്യം നിർമ്മിച്ചത്. പിന്നീട് അങ്ങോട്ട് പലപ്പോഴായി അറ്റകുറ്റപ്പണിയും നവീകരണവും നടത്തി. ഏറ്റവും അവസാനം 2013. 8000 പൈപ്പുകളാണ് ഓർഗന് ശബ്ദം നൽകുന്നത്. ചില പൈപ്പുകൾക്ക് 800+ വർഷം പഴക്കമുണ്ട്. ഓർഗനും സുരക്ഷിതമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. പള്ളിയുടെ മധ്യത്തിൽ മേൽക്കൂരയിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന സ്തൂപിക തീപിടുത്തത്തിൽ നശിച്ചു. തിരുശേഷിപ്പുകൾ സ്തൂപികയിലാണ് സൂക്ഷിച്ചിരുന്നത്. സ്തൂപിക പലപ്പോഴായി മാറ്റങ്ങൾക്ക് വിധേയമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൽ നശിപ്പിക്കപ്പെട്ട ഇത് 1860 പുനർനിർമ്മിച്ചതായിരുന്നു. സ്തൂപിക പൂർണ്ണമായി നശിച്ചതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മുകൾത്തട്ടിലാണ് ആദ്യം തീ കണ്ടത്. ഇത് അപകടമാണെന്ന് കരുതുന്നു എങ്കിലും ജീവനക്കാരെ ചോദ്യം ചെയ്തു വരികയാണ്. നോട്ടർഡാമിലെ ദുരന്തത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ദുഃഖം പ്രകടിപ്പിച്ചു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇതിനകം ഉദാരമതികൾ 75 കോടി യൂറോ സംഭാവന വാഗ്ദാനം ചെയ്തു. സാത്താൻ മതക്കാരുടെയോ ഇസ്ലാമിക തീവ്രവാദികളുടെയോ നിരീശ്വരവാദികളുടെയോ രൂഢമൂലമായ ഇടപെടൽ മൂലമാണ് ദേവാലയം അഗ്നിക്കിരയായതെന്ന് നിസ്സംശയം പറയാം. കാരണം അഗ്നിബാധ നടന്നിരിക്കുന്നത് വാതകങ്ങളുടെ സഹായത്തോടെയാണ്. ഫ്രാൻസിലെ മറ്റു ദേവാലയങ്ങൾക്ക് നേരെ തുടരെ തുടരെ അക്രമങ്ങൾ അഴിഞ്ഞാടുമ്പോഴാണ് നോട്ടർഡാം ദേവാലയം അഗ്നിക്കിരയാകുന്നത്. കത്തോലിക്ക വിശ്വാസത്തിന്റെ ഉത്തുംഗ പ്രതീകമായ നോട്ടർഡാം അഗ്നിക്കിരയായതിൽ ലോകത്തിലെ 130 കോടിയോളം കത്തോലിക്കരുടെ സാർവത്രിക വേദനയും കണ്ണീരുമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നോട്ടർഡാം കത്തീഡ്രൽ.